അസ്സലാമു ഗുഡ് ഈവനിങ്. എല്ലാവർക്കും നല്ല നമസ്കാരം. സ്നേഹമുള്ളവരെ, തീർച്ചയായിട്ടും അനുദിന വികസന പാതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന എടപ്പാൾ എന്ന നല്ല നാടിനൊരു തിലകച്ചാർത്തായി വസ്ത്ര സങ്കല്പങ്ങൾക്ക് എന്നും പുതുമയാർന്ന ഓളങ്ങൾ ചാർത്തുന്ന ശോഭിക വെഡ്ഡിങ്സിൻ്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് ഇന്ന് കാലത്തിവിടെ നിർവഹിച്ചു. ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് മുനവറലി ശിഹാബ് മഹനീയ കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതിനു ശേഷം നിരവധി വിശിഷ്യ മഹനീയ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യം കൊണ്ട് വളരെ മനോഹരമായിരുന്നു ചടങ്ങ്. അതിനപ്പുറം ഇന്നത്തെ ദിവസം ഈവനിങ് വളരെ മനോഹരമാക്കുവാൻ മാക്സ് മ്യൂസിക്കൽ ഇവൻസിൻ്റെ ഹൃദ്യമായ സംഗീത വിരുന്ന് കൂടി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ഏതൊരു മനുഷ്യ ജീവിതത്തിലും ഏറ്റവും കൂടുതൽ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് ഏതൊരു ആഘോഷവേളകളും മനോഹരമാക്കുന്നത് വസ്ത്രങ്ങൾ തന്നെയാണ്. വസ്ത്രങ്ങൾ കളർ മാറിയാലും അത് മനസ്സിനിണങ്ങിയത് നമ്മുടെ ദേഹത്തോട് ചേർത്തിടുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് കുട്ടികളോടൊപ്പം കുടുംബത്തോടൊപ്പം എന്നും ലൈറ്റസ്റ്റ് കളക്ഷനുമായിട്ട് ശോഭിക വെഡ്ഡിങ്സ് എടപ്പാളിലുണ്ടാവും. നമ്മുടെ ടൈറ്റിൽ തന്നെ ശോഭിക വെഡ്ഡിങ്സിൻ്റെ ടൈറ്റിൽ തന്നെ എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളിനേക്കാൾ വലിയ ശോഭിക അതുതന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വസ്ത്ര സംശയം നമുക്കെല്ലാവർക്കും ഈ നാടിന് തന്നെ അഭിമാനമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. മാക്സ് മ്യൂസിക്കൽ ബാൻഡിൻ്റെ ഒരു സംഗീത വിരുന്നിൽ ആദ്യ ഗാനത്തിന് ശബ്ദം പകരാൻ വേണ്ടി വേദിയിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. പ്രണയ വിരഹ ഗാനങ്ങളിലൂടെ മാത്രമല്ല, തൻ്റെതായ വ്യത്യസ്തമാർന്ന സംഗീതത്തിലൂടെ രചനയിലൂടെ മലയാളികൾക്ക് ഒരുപാട് സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ നമുക്കായി സമ്മാനിച്ച നമ്മുടെ ഇഷ്ട ഗായകൻ കൊല്ലം ഷാഫി ആദ്യ ഗാനത്തിന് വേണ്ടി വേദിയിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. ഷാഫിഖാനെ വളരെ സ്നേഹാദരവോടെ സ്വാഗതം ചെയ്യുന്നു. ഒരു നിറഞ്ഞ കൈയടി സമ്മാനിക്കാം. ഓൾസോ എവരിബഡി, എല്ലാവരും ഒരുമിച്ച്. താങ്ക് യു സോ മച്ച്. ഒരുപാട് സന്തോഷത്തോടൊപ്പമുള്ള അഭിമാന നിമിഷം കൂടിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ശോഭിക എടപ്പാളിൻ്റെ മണ്ണിൽ ഇന്നു മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് രാജകീയമായ പ്രൗഢിയോടുകൂടിയുള്ള ഒരു സ്ഥാപനം തന്നെയാണ്. നിങ്ങളുടെ നാടിൻ്റെ യശസ് ഉയർത്തിപ്പിടിക്കുന്ന ബിസിനസ് സ്ഥാപനമായിട്ട് ഈ നാട്ടിൽ ഇന്ന് വരെ കണ്ടതിനേക്കാളും എത്രയോ വലിയ വസ്ത്ര വ്യാപാര വിപണന സ്ഥലം. അതുമാത്രമല്ല, ഞാൻ ശോഭിക എന്ന് പറയുന്നത് എൻ്റെ നാട്ടിൽ നിന്ന് തുടക്കം കുറിച്ച ഇപ്പോൾ 6ാമത് ഷോറൂമിൽ എത്തി നിൽക്കുന്ന ഒരു വലിയ ശൃംഖലയുടെ പേരാണ്. അതിങ്ങനെ പടർന്ന് പന്തലിച്ചു കൊണ്ടേയിരിക്കുന്നതിൽ ഏറ്റവും അഭിമാനിക്കുന്ന ഒരുപാട് ഞങ്ങളുടെ നാട്ടുകാരുണ്ട്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, നാട്ടിലുള്ള എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങളിലും ഏറ്റവും മുൻപന്തിയിലുള്ളത് ശോഭികയാണ്. അതിൻ്റെ ഓണേഴ്സ് എല്ലാവരും തന്നെ, പ്രത്യേകിച്ച് ഇമ്പിച്ചിക്ക അടക്കമുള്ള ആളുകൾ എല്ലാവരും അകമഴിഞ്ഞ് സഹജീവികളെ സ്നേഹിക്കുന്ന, അവർക്ക് ആവശ്യമുള്ളത് എന്തും, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ പ്രവർത്തിക്കുന്ന ഏത് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സെൻ്ററുകൾ, അതുപോലെ ചാരിറ്റി സ്ഥാപനങ്ങൾ, അവരൊക്കെ എന്തൊക്കെ ആവശ്യങ്ങളായിട്ട് സമീപിക്കുന്നുണ്ടോ അതെല്ലാം സ്വന്തമായി ഏറ്റെടുത്ത് ഈ ഉദ്ഘാടനങ്ങളോടൊക്കെ അനുബന്ധിച്ച് വലിയ വലിയ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊയിലാണ്ടിയിൽ അവർ ചെയ്തിട്ടുണ്ട്. എവിടെയൊക്കെ സ്ഥാപനം എത്തിയിട്ടുണ്ട് അവിടെ എല്ലായിടത്തും അവരുടെ വ്യാപാരം മാത്രമല്ല, അവരുടെ കാരുണ്യം കൂടി അനുഭവിച്ചറിയാൻ ജനങ്ങൾക്ക് ഭാഗ്യമുണ്ടാവും എന്നുള്ളത് തന്നെയാണ് അഭിമാനത്തോടെ ശോഭികയെ കുറിച്ച് പറയാനുള്ളത്. രണ്ടാമത്തത്, ഞാനൊക്കെ എവിടെയും ഡ്രസ്സിങ്, നമ്മൾ പാട്ടിലൂടെ ശ്രദ്ധിക്കപ്പെടുന്ന ഏത് മനുഷ്യന്മാരെയും, എന്നെ മാത്രമല്ല, നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കും. എവിടെ പോയാലും എൻ്റെ അടുത്ത് ഇതെവിടെ നിന്നാണല്ലേ, എങ്ങനെ ഈ കളക്ഷനൊക്കെയെന്ന് ചോദിച്ചാൽ എനിക്ക് മറുപടി ശോഭിക തന്നെയുള്ളൂ. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ, ചെറിയ പൈസക്ക് കിടിലൻ സാധനം. ഞാൻ ഇപ്പോൾ ഇട്ട ഷർട്ടിന് എന്ത് വില ഉണ്ടാവും നിങ്ങൾ വിചാരിക്കുന്നത്? മുന്നിലുള്ള ആരെങ്കിലും പറയും അല്ലേ? അത്രയും ചെറിയ പൈസക്ക് മുന്തിയ സാധനങ്ങൾ, ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റിയ മുന്തിയ സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് ലഭിക്കും എന്ന് പറഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയല് സാധാരണക്കാരൻ്റെ ലക്ഷറി വസ്ത്രാലയമാണ് ശോഭിക എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ഥാപനം എടപ്പാളിന് വേണ്ടി സമർപ്പിച്ച് കഴിഞ്ഞപ്പോൾ അതിനോടനുബന്ധിച്ച് നേരത്തെ ഞങ്ങളുടെ സഹോദരങ്ങളായ കലാകാരന്മാർ മാക്സ് ഓർക്കസ്ട്രയിലൂടെ തന്നെ നല്ലൊരു സംഗീത വിരുന്ന് രാവിലെ നടത്തിയിട്ടുണ്ടെന്നറിഞ്ഞു. അത് ആസ്വദിച്ചവരോടും ഇത് ആസ്വദിക്കാൻ എത്തിയിട്ടുള്ളവരോടും മാക്സ് ഓർക്കസ്ട്ര സലാംക എന്ന് പറയുന്നത്, ഞാൻ ആദ്യമായി ഒരു 26 വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റേജിൽ മിമിക്രിക്കാരനായി കടന്നു വന്ന്, ഒരു 4 നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്. ആദ്യമായി ഞാൻ ഒരു പൊതുവേദിയിൽ ഗായകൻ എന്നുള്ള ലേബലിലേക്ക്, അല്ലെങ്കിൽ പാട്ട് പാടാനുള്ള ഒരു ശ്രമം നടത്തുന്നത് മാക്സ് ഓർക്കസ്ട്രയിലൂടെയാണ്. അപ്പോൾ ഏറെ അഭിമാനം അദ്ദേഹത്തോടൊപ്പം വീണ്ടും ഒരിക്കൽ കൂടെ കൂടാൻ സാധിച്ചത്. പിന്നെ സഹപ്രവർത്തകരെല്ലാവരും വളരെ വേണ്ടപ്പെട്ടവരും പ്രിയപ്പെട്ടവരും, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള എല്ലാ ടൈപ്പ് ഓഫ് സോങ്സും ഇന്ന് ഈ വേദിയിൽ ഉണ്ടായിരിക്കും.
ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മളെ ആൽബം സോങ്ങും എന്നെ കൊണ്ട് പാടാൻ പറ്റുന്ന ഫിലിം സോങ്ങൊക്കെ പാടാനുള്ള ശ്രമം നടത്താം. നമ്മൾക്കൊരു പോസിറ്റീവ് വൈബിന് വേണ്ടി ഒരു ഡിവോഷണൽ പാട്ടിലൂടെ ആരംഭിക്കാം. ഓക്കെ, റെഡിയല്ലേ? ഓക്കെ, ഒരു റെസ്പോൺസ് വേണം. നിങ്ങൾ ആളുകളൊക്കെ കടന്നു വരുമ്പോൾ നിങ്ങൾ കൈയടി കൊടുത്ത ആ ഊർജ്ജത്തിൽ വേണം ബാക്കിയുള്ളവർക്ക് പാടാൻ. ഓക്കെ, എനിക്ക് തോന്നുന്നു ആ വടയും ചായയും വിതരണം ചെയ്യുന്നിടത്ത് ഒരു സ്പീക്കർ വെക്കണം. എന്നിട്ട് അവിടെ പോയിട്ട് അവരോടൊക്കെ ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് അറിയിച്ചാലേ ഇപ്പോൾ സദസ്സിലേക്ക് ആളെത്തുള്ളൂ. അവിടെ ഇതിനേക്കാൾ തിരക്കാണ് അവിടെ. സാരമില്ല, അവർ വടയും ചായയും കുടിക്കുമ്പോൾ നമ്മൾ മനോഹരമായ പാട്ടുകളിലേക്ക് പോവാം. തുടക്കത്തിന് വേണ്ടി ഒരു ഡിവോഷണൽ ഗാനം. നിന്നെ അറിയുന്നു ഞാനെന്നും നീ തന്ന സൗഭാഗ്യങ്ങളിൽ അഴകായി അറിവായി നിറയുന്നു ഈ മണ്ണിൽ അനന്തമാം കുതിരത്താകയും തുടിക്കുന്ന കൽപകം നിലയ്ക്കുന്ന നാൾ വരെ സ്തുതിച്ചിടാം നിന്നെ. അൽഹംദുലില്ലാഹ് അല്ലാഹ് നിന്നെ അറിയും ഞാനെന്നും നീ തന്ന സൗഭാഗ്യങ്ങളിൽ. പല കോടിയിലൊരുത്തനായി ഈ ഉലകിൽ ജന്മം തന്നു പൊരുളറിയാൻ എനിക്കു പിന്നെ ദീനിന്റെ വിളക്ക് തന്ന യാ സുബ്ഹാൻ യാ ദൽ ജലാലി വൽ ഇക്റാം യാ റഹ്മാൻ യാ സുബ്ഹാൻ യാ ദൽ ജലാലി വൽ ഇക്റാം. പരകോടിയിലൊരുത്തനായി ഈ ഉലകിൽ ജന്മം തന്നു പൊരുളറിയാൻ എനിക്കു പിന്നെ ദീനിന്റെ വിളക്ക് തന്നു. മർത്യജന്മം തന്ന റബ്ബേ മഹനീയ കരുണാമയനെ എണ്ണമറ്റ ജീവൻ പോറ്റുമോ ഏകാധിപതിയും നീയെ. നിന്റെ നാമം പാടി പാടാം കനിയണേ ജലജലാലേ. അല്ലാഹ് നിന്നെ അറിയുന്നു ഞാനെന്നും നീ തന്ന സൗഭാഗ്യങ്ങളിൽ. തെളിയിലും കരികളുമേകി തീരാക്കവിരുന്നൊരുക്കി അലയിളകും ആഴക്കടലിലും അല്ലാഹ് നീ അതിശയമേ. യാ സുബ്ഹാൻ യാ ദൽ ജലാലി വൽ ഇക്റാം യാ റഹ്മാൻ യാ സുബ്ഹാൻ യാ ദൽ ജലാലി വൽ ഇക്റാം. തെളിനീരും കരികളുമേകി
അലയിളകും ആഴക്കടലിൽ അല്ലാ നീ അതിശയമേ. സൂര്യചന്ദ്രഗോളം കൊണ്ട് പകലിരവിൻ വർണ്ണം തീർത്തു. വെയിലും പൂങ്കാറ്റും മഴയും താഴ്വാരത്തണലും തന്നു. 100 ജന്മം മഹിമ പറഞ്ഞാൽ തീരുല്ല റബ്ബിൻ പൊലിമ. അല്ലാ